മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം 3:4:6 ആണ്. മൂന്ന് സംഖ്യകൾ, ഏതെങ്കിലും മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം 3:4:6. ഇതില് ഏറ്റവും വലിയ സംഖ്യ എന്ന് പറയുന്നത് 6 ആണ്, അല്ലെങ്കിൽ അവസാനത്തെ സംഖ്യ എന്ന് പറയുന്നത് 6. ഈ അവസാനത്തെ സംഖ്യയിൽ നിന്ന് 9 കുറച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് സംഖ്യകളും സമാന്തര ശ്രേണിയിലാകും. എങ്കിൽ ആ മൂന്ന് സംഖ്യകൾ ഏതെന്നാണ് നമ്മളോടുള്ള ക്വസ്റ്റ്യൻ. ചോദ്യം ഒന്നുകൂടി, മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം 3:4:6, ഇതിലെ അവസാന സംഖ്യയിൽ നിന്ന് 9 കുറച്ചാൽ ഈ മൂന്ന് സംഖ്യകളും സമാന്തര ശ്രേണിയിലാവും സംഖ്യകളെ. അപ്പൊ നമുക്ക് ആദ്യ സംഖ്യ നമുക്കറിയാം, അംശബന്ധത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് എടുക്കുമ്പോൾ ഒരു സ്ഥിര സംഖ്യ ഒപ്പം കൂട്ടിക്കൊടുക്കും, എക്സ് അല്ലെങ്കിൽ കെ. അപ്പൊ അതുപോലെ ആദ്യ സംഖ്യ എടുത്തപ്പോ 3x എന്ന് എഴുതി. രണ്ടാമത്തെ സംഖ്യ 4x, മൂന്നാമത്തെ സംഖ്യ 6x, അവസാനത്തെ സംഖ്യ 6x ആണ്. അവസാനത്തെ സംഖ്യയിൽ നിന്ന് 9 കുറച്ചു കഴിഞ്ഞാൽ ഇവര് മൂന്ന് പേരും സമാന്തര ശ്രേണിയിലാണ്. 3x 4x 6x-9 സമാന്തര ശ്രേണിയിലാവും. ഇനി നമുക്ക് എക്സിന്റെ വില കണ്ടുപിടിക്കണം. ഞാൻ ഈ ഇക്വേഷൻ തന്നെ എടുക്കുകയാണ്, 2b = a + c, 2 × b 4x ആണ്, സമം a 3x + c 6x-9, 2 × 4 8x ആണ്, 3x + 6x 9x-9. വലിയ ഏറ്റവും കൂടുതൽ എക്സ് ഉള്ളിടത്തേക്ക് കുറഞ്ഞതിനെ കൊണ്ടുപോവുക, അല്ല എങ്ങനെ കൊടുത്താലും കുഴപ്പമില്ല, ചിഹ്നങ്ങൾ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയണം. 9x അടുത്തേക്ക് 8x കൊണ്ടുപോവുക, -9 പ്രതിക്കും കൊണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടും, 9x - 8x = 9. 9x അടുത്തേക്ക് +8x പോകുമ്പോ -8x ആവും, -9 കിട്ടുമ്പോ +9, അതാണ് നമ്മൾ അവിടെ കാണിച്ചിട്ടുള്ളത്. 9x - 8x കുറച്ചാൽ 1x = 9. ഇനി നമ്മൾ ആദ്യ സംഖ്യ നോക്കാം, 3x. ഫസ്റ്റ് നമ്പർ ആദ്യ സംഖ്യ 3x ആണ്. 3 × x വില കൊടുക്കാം, 3×9=27, ആൻഡ് രണ്ടാമത്തെ സംഖ്യ 4x ആണ്. 4×x വില 9, 4×9=36. മൂന്നാമത്തെ സംഖ്യ 6x - 9, 6×x വില 9 ആണ്, -9. 6×9=9 എത്ര കിട്ടും? 45. മൂന്ന് സംഖ്യകളായി 27, 36, 45. ഇതിൽ തേർഡ് നമ്പർ നമ്മൾ അംശബന്ധത്തിലാണെങ്കിൽ തേർഡ് നമ്പർ എന്ന് പറയുന്നത് ജസ്റ്റ് 6x മാത്രമാണ്. അപ്പൊ 6x ആണെങ്കിൽ 6×9, 6×54 മാത്രം. സമാന്തര ശ്രേണിയിലാണെങ്കിൽ ആ മൂന്ന് പദങ്ങൾ 27, 36, 45.